നമസ്കാരം, നിയോൺ ഫോർ മീഡിയ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഫ്ലോട്ട് സ്വിച്ചിനെ കുറിച്ചാണ്. അഥവാ ടാങ്കിലെ വെള്ളം നിറയുമ്പോൾ മോട്ടോർ ഓഫ് ആവുകയും വെള്ളം കുറയുമ്പോൾ ഓൺ ആവുകയും ചെയ്യുന്ന ഓട്ടോമാറ്റിക് സ്വിച്ച്. ഈ ഫ്ലോട്ട് സ്വിച്ച് നമ്മുടെ വീട്ടിലെ ഏത് മോട്ടോറിലും ഘടിപ്പിക്കാവുന്നതാണ്. മോണോബ്ലോക്ക്, ഓപ്പൺ വെൽ, ജെറ്റ്, കംപ്രസർ എന്നിങ്ങനെ ഏത് മോട്ടോറിലും ഘടിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം മുകളിൽ ഡയഗ്രാം നോക്കി മനസ്സിലാക്കുക. ഫ്ലോട്ട് സ്വിച്ച് വളരെ വിലക്കുറവിൽ പല ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും ഇപ്പോൾ സുലഭമായി ലഭിക്കുന്നതാണ്. 250 രൂപ മുതലാണ് ഇതിൻ്റെ റേഞ്ച്. ഫ്ലോട്ട് സ്വിച്ച് വില കൂടാതെ ഇതിലേക്ക് ചിലവ് വരുന്നത് മോട്ടോറിൻ്റെ സ്വിച്ച് ഇരിക്കുന്ന സ്ഥലത്തിൽ നിന്നും ടാങ്ക് ഇരിക്കുന്ന സ്ഥലത്തേക്ക് 2 വയർ എത്തിക്കണം. അതിനാവശ്യമായ വയറിൻ്റെ ചിലവ് മാത്രമാണ് ഇതിൽ അധികമായി വരുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോട്ടറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫ്ലോട്ട് സ്വിച്ചാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മോട്ടോർ ഓഫ് ആവുകയും ഓൺ ആവുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാവുന്നതാണ്. ഫ്ലോട്ട് സ്വിച്ച് മുകളിലോട്ട് വരുമ്പോൾ മോട്ടോർ ഓഫ് ആവുകയും ഫ്ലോട്ട് സ്വിച്ച് താഴോട്ട് പോകുമ്പോൾ മോട്ടോർ ഓൺ ആവുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.